നമസ്കാരം ഗൈസ്, വെൽക്കം ബാക്ക് ടു ചാനൽ. കുറച്ച് ദിവസമായി നമ്മൾ ഈ ഇൻട്രോ പറഞ്ഞു വെച്ചു. അപ്പോൾ ഇങ്ങനെ ഇന്ന് ഏഴാമത്തെ ദിവസമാണ്, ഏഴോ ആറാണോ പറഞ്ഞു പോയി, ആറാം തോന്നുന്നു. അപ്പോൾ ഇന്ന് നമ്മളിതേ ഇവിടെ അജ്മീറിൽ തന്നെ കിടക്കുകയാണ്. എന്നാൽ ഒന്നാം തരം കട്ട പോസ്റ്റ്, അതിൻ്റെ കൂടെ കട്ട തണുപ്പ്. എൻ്റെ പൊന്നെ, കാശ്മീരെങ്ങാനും പോയിരുന്ന ഞാൻ തണുപ്പടിച്ച് ചത്തേനെ. എന്തായാലും ആ ഈ ഒരു ജാക്കറ്റേ ഉള്ളൂ. ഈ ജാക്കറ്റിനാണെങ്കിൽ പറയുന്നത്ര തണുപ്പ് അങ്ങോട്ട് സെറ്റ് ചെയ്യാനുള്ളൊരു ഇതുമില്ല. എന്താണേലും നല്ല രസമാണ്. നമ്മുടെ സെൻറ്റ് ജോർജിൻ്റെ ഒന്ന് രണ്ട് വണ്ടികൾ കൂടെ വന്നിട്ടുണ്ട്. അവിടെ കിടപ്പുണ്ട് ലെയ്ലാൻഡ്, നമ്മുടെ 2019 ലെയ്ലാൻഡ് അവിടെ കിടപ്പുണ്ട്. എൻ്റെ പൊന്നെ നല്ല സൂപ്പറാണ്. ഏതായാലും രാവിലെ ഞങ്ങൾ ചോറൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ കുറച്ച് ബീഫും മേടിച്ചൊക്കെ, ബീഫും കാര്യങ്ങളൊക്കെ കറി ഇരിപ്പുണ്ട്. ഇന്ന് ഏതായാലും ഇവിടുന്ന് ലോഡ് എങ്ങനെയും എടുക്കണമില്ല, പണി വാളും. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ നല്ല കിഡ്ഡെല്ലാം കാഴ്ചകളിലേക്ക് വന്നേ വരുന്ന വണ്ടികളെല്ലാം ഞാൻ ഇപ്പോൾ റോഡിലാണ് നിൽക്കുന്നത്. ഏതായാലും നമുക്ക് കാണാം. അപ്പോൾ ഈ കിടക്കുന്നുണ്ടോ, ഇത് 2019 വണ്ടിയാണ്. ഈ ഒരു 2019 വണ്ടിയാണ് ആദ്യം നമ്മുടെ ജോയിച്ചേട്ടനൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടിയെന്ന് പറയുന്നത്. ശരിക്കും ഇതുകൊണ്ട് ഈ അടച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഇത് വണ്ടി പൊട്ടിപ്പോയിട്ട് അടച്ചു വെച്ചൊന്നുമല്ല. ഇപ്പോൾ കാശ്മീരോ അല്ല, നമ്മുടെ ഡൽഹിയൊക്കെ പോകുമ്പോഴത്തേനെ തണുപ്പ് അസഹനീയമായി വരുമ്പോഴത്തേനെ നമ്മുടെ ഈ ഒരു ഓട്ട വഴിയാണ് തണുപ്പ് അടിച്ച് വണ്ടിക്കകത്തേക്ക് കയറുന്നത്. അപ്പം അതിനുവേണ്ടിയാണ് ഈ അടച്ചു വെച്ചിരിക്കുന്നത്. ഭയങ്കര തണുപ്പല്ലേ. അപ്പം നമ്മൾ ഭാരത് ബെൻസ് പോലെ അകത്തേക്ക് കയറുന്നില്ലാത്തതിൻ്റെ ഒരു സ്കീമുള്ളതുകൊണ്ട് നമ്മുടെ അകത്ത് ചേട്ടന്മാരിലായിരുന്നു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവരെയും കൂടെ ഒന്ന് കണ്ടേക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഡ്രൈവർ, നമ്മുടെ ചേട്ടൻ. ചേട്ടൻ പേരണ ശ്രീകാന്ത്. ശ്രീകാന്ത്, വിളിക്കും ശ്രീകാന്ത്. ഇത് നമ്മുടെ എബി, രണ്ടാമത്തെ പുള്ളിയാണ് മെയിന്. ഒരു സാമ്പാർ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ വേണ്ടി നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പൊ ഏതായാലും നടക്കരുത് നിങ്ങളുടെ പരിപാടി. ജോയിച്ചാ എവിടെ വരെയാ കാര്യങ്ങളൊക്കെ? കാര്യങ്ങള് അങ്ങ് നമ്മള് കാര്യങ്ങളുടെ ഫിനിഷിംഗ് പോലെ എടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ ഏതായാലും രാവിലത്തെ കുറച്ച് പരിപാടികളോടെ ചെയ്ത് തീർക്കാനുണ്ട്. ഇന്നത്തെ ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ രാവിലത്തെ അരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ബീഫൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് മട്ടൻ കറിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ അച്ചാറും ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് കഴിക്കണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ആഡ് ബ്ലൂ രാവിലെ ഒഴിച്ചു. അതിൻ്റെ ടാങ്കൊക്കെ കഴുകി സെറ്റാക്കി നമ്മുടെ സ്മിതിന് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഉപയോഗിക്കാനും കാര്യങ്ങളൊക്കെ കൊള്ളാം. അപ്പോൾ ഇത് നമ്മുടെ ടാറ്റയുടെ തന്നെ, നമ്മുടെ 9/1/1918 എന്ന് പറഞ്ഞ ആ ഒരു 4-സിലിണ്ടർ എഞ്ചിൻ്റെ ആ ഒരു മോഡലാണ്. അപ്പോൾ ഇവിടെ വന്നാണ് നമ്മുടെ ഈ അച്ഛനാണ് ഇത് വിളിക്കുന്നത്. അച്ഛൻ്റെ പേരെങ്ങനെ? നമുക്ക് കോഴിക്കോടാണ് വീട്, കട. അപ്പോൾ ഇത് നമ്മുടെ കൂടെയുള്ള അച്ഛൻ്റെ പേരെന്നാ? ഇതെങ്ങനെ ഉണ്ട് ഈ വണ്ടിക്ക് മൈലേജ്? ടാറ്റയുടെ മൈലേജ് ലെവൽ റോഡാണെങ്കിൽ 6 റേഞ്ച് കിട്ടും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ആ ഒരു വണ്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റ് ജോർജിൻ്റെ 2-ാമത്തെ വണ്ടി അവിടെ കിടപ്പുണ്ട്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നു ഇതിൻ്റെ അകം ഒന്ന് കയറി കാണാം കാര്യങ്ങളൊക്കെ ഒന്ന്. നമ്മുടെ ഈ ഒരു സെൻറ്റ് ജോർജിൻ്റെ ലെയ്ലാൻഡ് വണ്ടി ഇടത്തോട്ട് കയറാം. നമ്മുടെ കൂടെ വന്ന വണ്ടിയായിരുന്നത് അതെ. ഇവിടെ ആണെങ്കിൽ ഇവർ ഫുഡെല്ലാം സെറ്റ് ചെയ്ത്, എന്താ ഇന്നത്തെ പരിപാടി? ചോറ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇനി കഴിച്ചാൽ മാത്രം മതി. ഇത് എത്ര ദിവസം ഇരിക്കുന്നു ഇങ്ങനെ പരിപ്പ് അരിപ്പ് വെച്ചാല്? തണുപ്പായാലും നാളെ രാവിലെ വരെ കിട്ടും, ഇരിക്കും. ഒരു കുഴപ്പമില്ല. ബീഫ് ഇന്നിരുന്നോളൂ അല്ലേ? കുഴപ്പമില്ല. വെള്ളം ചേർക്കാണ്ടല്ലേ വെക്കുന്നത്? വെക്കുന്നത്. അതുകൊണ്ട് ബീഫ് നല്ലതായിട്ട് 3-4 ദിവസം ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ല. ഇത് തന്നെ ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ, നമുക്ക് കണ്ടല്ലോ ഈ ഭാരത് ബെൻസിന്റെ അകത്തേക്കാട്ടില്ലേ ഈ ലെയ്ലാൻഡിന്റെ അകത്ത് നമുക്ക് എല്ലാം സെറ്റാ. ഒരു വീട് പോലെ എല്ലാം റെഡി ആക്കി ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് സംഭവങ്ങൾ
എല്ലാം നമ്മുടെ കൈയെത്തുന്ന ദൂരത്ത് തന്നെ കിട്ടും. അതുകൊണ്ട് എല്ലാം എളുപ്പം ഇരുന്നകത്തിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുമല്ലേ. മറ്റേ നമ്മൾ പുറത്തിറങ്ങി ഇരുന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഈ സെന്റ് ജോർജിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് എടുത്ത വണ്ടികളൊന്നായിരുന്നു ഭാരതവൻസിൽ തൊട്ടു പിന്നെ എടുത്ത വണ്ടി, തൊട്ടു പിന്നെ എടുത്ത വണ്ടി 2019 വണ്ടിയാണ് ഇത്. ഇത് അത്യാവശ്യം നല്ല സ്റ്റൈലായിട്ടാണ് സൂക്ഷിച്ചത്. അത് കാരണം ഇത് ഈ വണ്ടി ഇങ്ങോട്ട് വന്ന സമയത്ത് തന്നെ ഇതിന്റെ ഒരു സൗണ്ട് പോലും ശരിക്കും പറഞ്ഞാൽ ഇല്ല. അതുപോലെ ഭയങ്കര ക്ലീൻ സൗണ്ട് ആയിരുന്നു ഈ വണ്ടി. ഞാൻ ജസ്റ്റ് ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിക്കുന്നു, നിങ്ങൾക്ക് അപ്പൊ അത് കറക്റ്റ് അതിന്റെ കാര്യം മനസ്സിലാവും. എന്റെ ഗിയറൊക്കെ ഭയങ്കര സ്മൂത്ത്, ഇത് ഇത്ര സ്മൂത്താണ് ഓട്ടത്തിലെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അപ്പൊ ഇനി ഏതായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സൗണ്ട് ഉണ്ടോ? ഭയങ്കര ക്ലീൻ സൗണ്ടാണ് സാധനം. ഇതേ ശരിക്കും പറയാം, നമ്മൾ ഇതിലോട്ട് ഒന്ന് കാല് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മാത്രമേ ആ ടർബോ കയറുന്ന അല്ല ഒരൊച്ച കയറി വരത്തുള്ളൂ. അത്യാവശ്യം ഭയങ്കര സ്മൂത്ത് ഒരു രക്ഷയില്ല. പിന്നെ ഭക്ഷണം പാചകം ചെയ്യാനും കിടക്കാനും എല്ലാം സെറ്റപ്പും ഉണ്ട്. ഒരു ഇവിടെ കാണാം നമുക്ക് ഈ ഒരു വണ്ടി ഇപ്പൊ ഏകദേശം 90,000 kilometers ആണ് ആകെ ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളൂ. പിന്നെ സംഭവം നല്ല രസമാണ്. ഇപ്പൊ ഏതൊരു വണ്ടിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ലൈലാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇപ്പൊ ലൈലാൻഡ് ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എങ്ങനെ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും അല്ലേ. ആദ്യം അവർ കൊണ്ടു നടക്കുന്ന ഒരു 50 kilometers റേഞ്ച് വരെയൊക്കെ അങ്ങനെ കൊണ്ടു നടക്കുന്നു അതനുസരിച്ച്. അത് എന്ന് വെച്ച് നോക്കുവാണെ പക്ക വണ്ടിയാണ് കേട്ടോ, നല്ല സ്മൂത്ത് ആൻഡ് ക്ലീൻ വണ്ടി എന്ന് പറയാം. അതിന്റെ ക്രെഡിറ്റ് ഒരു 85,000 kilometers വരെ ജോയിച്ചു കൊടുക്കണം. 80,000 kilometers കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഒറ്റയ്ക്ക് പുള്ളി ആ ഒരു സ്കീം എല്ലാം പക്കായിട്ട് ചെയ്ത്. അപ്പൊ ഏതായാലും നിങ്ങൾ ഇനി കഴിക്കുക. അപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മളോട് സുഹൃത്തുക്കൾ പറയുന്നുണ്ട് നമ്മുടെ സ്മിതിനെ പരിചയപ്പെടുത്തിയില്ല, സ്മിതിൻ ഇങ്ങനെ മിന്നായം പോലെ മാറി മറിഞ്ഞു പോവുകയാണ്. അപ്പോൾ സ്മിതിനെ പറ, നീ തന്നെ പറ, ഇതിനകത്ത് എന്താണ് നിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുത്ത പിള്ളേർക്ക്. ഞാൻ ശരിക്കും ബയോമെഡിക്കൽ എഞ്ചിനീയറാണ്. ഞാൻ ആദ്യം നാട്ടിൽ തന്നെ ആയിരുന്നു വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ വർക്ക് ചെയ്തു. ബാംഗ്ലൂര് ഒരു 1.5 kolam ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പുറത്തേക്ക് പോകാനുള്ളൊരു സെറ്റപ്പ് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ നിർത്തി നാട്ടിൽ വന്നു. പിന്നെ നിതിനെ എനിക്ക് പണ്ട് തൊട്ട് ചെറുപ്പം തൊട്ട് അറിയാമെന്നാണ്, നമ്മുടെ ഇതിൻ്റെ ഓണർ ഓണർ. അപ്പോൾ നിതിനും ഞാനും എന്നാ അവൻ ആദ്യം വണ്ടി എടുത്തപ്പോൾ തൊട്ട് നമുക്കറിയാമെന്നാണ്. അവനാണ് വണ്ടിയുടെ കാര്യങ്ങൾ ഫുള്ള് നോക്കുന്നത്, എല്ലാ വണ്ടിയുടെ കാര്യങ്ങളും നോക്കുന്നത്, കണക്ക് നോക്കുന്നത്, ഡ്രൈവർമാരെ സെറ്റ് ചെയ്യുന്നത് എല്ലാം അവൻ തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും ഇടപെടുന്നില്ല. എന്തെങ്കിലും പുതിയ വണ്ടി വരുമ്പോൾ വരുമ്പോൾ കൂടെ പോകും. നമ്മൾ ട്രെയിനിങ്ങിന് പോകുന്ന ഞാനും ഇതിനും ആയിരിക്കും. BS6 വന്നപ്പോഴാണെങ്കിലും എല്ലാത്തിനും ട്രെയിനിങ്ങിന് പോയതും ചേസ് എടുക്കാൻ പോകുന്നത് എല്ലാം നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പൊ ആദ്യത്തെ ട്രിപ്പ് പോകുമ്പോൾ ഡ്രൈവർമാരെ കൊണ്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട്. ബാക്കി കണക്ക് കാര്യങ്ങൾ ഫുള്ള് നോക്കുന്നതാണ്. നമ്മൾ അതിൻ്റെ അകത്ത് തടയിടാതെയില്ല. അപ്പം ഇതാണ് നമ്മുടെ സ്മിതിൻ. കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിരുന്ന എന്തോ പുള്ളി ഇങ്ങനെ കാണാത്ത, പുള്ളി ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്ന് ഇനിയും ലോഡ് കിട്ടുവാണെങ്കിൽ ഞങ്ങൾ നേരെ അഹമ്മദാബാദിന് പോകും, ഇല്ലെങ്കിൽ വീണ്ടും ഇവിടെ തന്നെ പോസ്റ്റ് അടിക്കും അല്ലേ. അപ്പോൾ ഇനിയും ഇവിടുന്ന് നമ്മൾ ലോഡ് കിട്ടുവാണെങ്കിൽ നമ്മൾ നേരെ അഹമ്മദാബാദിന് പോകുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ കൂടെ വണ്ടി ചിലപ്പം കാലി അടിച്ചും പോകും. അവർ ജയ്പൂർക്കായിരുന്നല്ലോ അവിടെ, അപ്പോൾ അതുകൊണ്ട് അവർ ഇവിടുന്ന് ചിലപ്പോൾ തിരിച്ചു പോകും. അങ്ങനത്തെ കുറേ സെറ്റപ്പൊക്കെയാണ്. ഈ ലോഡ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കാരണം ഭയങ്കര പ്രശ്നമാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വഴി ഓരോ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകാം. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ വീഡിയോ എടുത്തിട്ട് ഞാൻ വണ്ടിയെക്കുറിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞാൻ വണ്ടിക്കകത്താണ് ഇരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ വണ്ടിയും വണ്ടിയുടെ അകത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം കൊടുത്ത് കാണാം. ഏതായാലും വണ്ടി സ്റ്റാർട്ടാക്കി ഒന്ന് ഇറക്കി ഇട്ടിട്ട് ഞാൻ. വണ്ടിക്കകത്ത് ഇപ്പോൾ എയർ തീരെയില്ല. അപ്പോൾ എയർ ഒന്ന് കയറിക്കോട്ടെ. നമ്മൾ കാല് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കത് കയറിക്കോളും ഓട്ടോമാറ്റിക്കായിട്ട്. 10 bar എയർ ആയി കഴിയുമ്പോഴത്തേനെ അത് റിലീസാവും, വണ്ടി പൊക്കോളും മുന്നോട്ട്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് ഈ വണ്ടിയുടെ നമുക്ക് ഫുൾ കാര്യങ്ങൾ ഇന്ന് കാണാം. അപ്പോൾ നമുക്കിനി മുൻഭാഗത്ത് നിന്ന് തുടങ്ങാം. മുൻഭാഗത്ത് നമുക്ക് ഇപ്പോൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് 2 extra ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് എക്സ്ട്രാ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിലൊരു
ഞാനും ഇവിടുത്തെ ഐറ്റം ചെറുതായിട്ട് തൂക്കിയിട്ടുണ്ട്. അങ്ങനെ ഐറ്റങ്ങളൊക്കെ ഉള്ളൂ ഈ ഫ്രണ്ട് ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. വണ്ടി അത്യാവശ്യം നല്ല ചെളി പിടിച്ച് കിടക്കുവാണ്. നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഫ്രണ്ട് മാത്രം കുറച്ച് കഴുകി, അത്യാവശ്യം നല്ല രീതിയിൽ കഴുകാതെ പോകത്തില്ല. ഇനിയും സൈഡിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേനെ ഇവിടെ നമുക്ക് ആ ഒരു ഈറ്റ്സിൻ്റെ യൂണിറ്റ് കാണാം. ഒരു ഈറ്റ്സിൻ്റെ യൂണിറ്റ് ഇത് അത്യാവശ്യം ഫുള്ള് കവർ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഒരു കാര്യം വന്ന് തട്ടാതെ ഇരിക്കാനൊക്കെ രീതിയിലാണ് ഈറ്റ്സിൻ്റെ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിന് തൊട്ടടുത്താണ് നമ്മുടെ ടൂൾ ബോക്സും അല്ലെങ്കിൽ നമുക്ക് ഈ സാധനമൊക്കെ ഇട്ട് വെക്കാനുള്ള അത്യാവശ്യം ഐറ്റങ്ങളൊരു ബോക്സ്. അപ്പോൾ ഈ ബോക്സിനകത്ത് ഇപ്പം നമ്മൾ ആഡ് ബ്ലൂ വെച്ചിട്ടുണ്ട്, വെള്ളം, പിന്നെ നമുക്ക് ഈ ആഡ് ബ്ലൂ ഒഴിക്കാനുള്ള ഒരു ചോർപ്പും നമ്മുടെ പൈപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചോർപ്പോ പൈപ്പും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ആ ഒരു ബോക്സ് വന്നിരിക്കുന്നത്. നമ്മൾ എക്സ്ട്രാ അത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബോക്സാണ്. നമ്മൾ എല്ലാ ബോക്സും നല്ല താഴിട്ട് ലോക്ക് ചെയ്തിടണം, അല്ലേ ഇതിനകത്തിരിക്കുന്ന ഒരു സാധനങ്ങളും പലയിടത്ത് ചെല്ലുമ്പോഴും കാണത്തില്ല. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ലിഫ്റ്റ് ആക്സിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ലിഫ്റ്റ് ആക്സിൽ ഇപ്പം താഴ്ന്നിരിക്കുകയാണ്. നമ്മൾ അത് വന്ന് കഴിയുമ്പോഴത്തേന് അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് ആ ഒരു ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ സ്റ്റെപ്പിന് ഈ വീലും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബക്കറ്റ് ഇടാനുള്ളൊരു കൊളുത്തൂടെ പിടിപ്പിക്കണം, അതിനും പിടിപ്പിച്ചില്ല പിന്നെ പിടിപ്പിക്കണം. കഴിഞ്ഞ ദിവസം പി സി എമ്മിൻ്റെ ബോഡി ചെയ്തപ്പം പറഞ്ഞിരുന്നല്ലോ മെഷ്ഡ് പ്ലൈവുഡ്, അത് കാണാത്തവർക്ക് വേണ്ടി ഇതാണ് ആ മെഷ്ഡ് പ്ലൈവുഡ് എന്ന് പറയുന്ന സാധനം. ഇതിനകത്ത് ഇരുമ്പ് ഇങ്ങനെ കമ്പി ഗേജ് ഗേജ് പോലത്തെ കമ്പികളാണ്, അതാണ് ഈ മെഷ്ഡ് പ്ലൈവുഡ് എന്ന് പറയുന്ന സാധനം. ഇനിയും നമുക്ക് നമ്മുടെ ഈ ഒരു ബാക്കിൽ, ഇനി ഇതിൻ്റെ ബാക്കിൽ ഞാനത് പൊക്കി വെച്ചിരിക്കുകയാണ്. ബാക്കി നിങ്ങൾക്ക് കാണാം, നമുക്ക് കുറേ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രലായിട്ട് കുറേ എൽ ഇ ഡി ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ സെൻറ്റർ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ കൊടുത്തിരിക്കുന്നുണ്ടോ, ഇതാണ് റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ. പിന്നെ നമ്മുടെ എൽ ഇ ഡി ടെയിൽ ലാമ്പും അതുപോലെ തന്നെ നമ്മുടെ കിരൺ ലൈറ്റുകളൊക്കെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡ് വശം ചെയ്തിരിക്കുന്ന ഈ ഒരു സെയിം മെഷ്ഡ് പ്ലൈവുഡ് കൊണ്ട് തന്നെയാണ് ഈ സൈഡ് വശം ചെയ്തിരിക്കുന്നത്. ഇനിയും നമുക്ക് ഇത് ഇപ്പം നമ്മൾ മറ്റു വണ്ടികളൊക്കെ കണ്ട പോലതുകൊണ്ട് ഈ സൈഡിലേക്ക് പൊക്കം വെച്ചിരിക്കുന്നുണ്ട്. പൊക്കം ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പൈനാപ്പിളും ആപ്പിളും ഒക്കെ കൊണ്ടുപോകേണ്ട വണ്ടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിക്കകത്ത് നമ്മളത് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അതിവിടെ വെൽഡ് നട്ട് ബോൾട്ട് ഇട്ട് നമുക്ക് ഈ ഒരു സൈഡിലത്തെ വേലി വെച്ചിരിക്കുന്നത്. ഇത് രണ്ട് സൈഡിലും ആ ഒരു വേലി നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ അപ്പുറത്തെ സൈഡിലും ഈ ഒരു സൈഡിലും നമുക്ക് ആ വണ്ടിക്ക് വേലി വന്നിട്ടുണ്ട്. ഇനിയും തൊട്ട് ഇപ്പുറത്തായിട്ടാണ് അതെ ഈ കാണുന്നതാണ് നമ്മുടെ മെയിൻ ബോക്സ് എന്ന് പറയുന്നത്. ഇതിനകത്താണ് നമ്മുടെ അരിയാഹാരവും അതുപോലെ തന്നെ നമ്മുടെ ഓക്കെ. അപ്പോൾ ഈ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. നമ്മൾ ഫുഡ് വെക്കുന്ന സംഭവങ്ങളെല്ലാം വെച്ചിരിക്കുന്നത് ഈ ഒരു ബോക്സിനകത്താണ്. ഇതിനകത്ത് നമുക്ക് നമ്മുടെ വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു ടാങ്ക് എടുത്തിട്ടുണ്ട്. കുക്കർ രണ്ടെണ്ണം, ബീഫ് വെക്കാനും ചോറ് വെക്കാനും എണ്ണ, സ്റ്റൗവ് നമ്മുടെ ബോക്സിനകത്താണ്. ഇത് നമ്മൾ ബീഫ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പാത്രങ്ങളും മറ്റ് കഴുകേണ്ട സാധനങ്ങളും ഉൾപ്പെടെ ഗ്യാസ് ഊറ്റി ഉൾപ്പെടെ സകല സാധനങ്ങളും വെച്ചിരിക്കുന്നത് ഏറ്റവും ബാക്ക് വശത്തുള്ള ഈ ഒരു സൈഡിലാണ്. ഇതിനകത്താണ് ഈ ഐറ്റങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. ശരിക്കും ഭാരത് ബെൻസ് നമ്മളിപ്പോൾ ലെയ്ലാൻഡിനെ സംബന്ധിച്ച് നോക്കുമ്പം ലെയ്ലാൻഡ് ഇതെല്ലാം വണ്ടിക്കകത്തിരുന്ന് ചെയ്യാം. നമുക്ക് ഭാരത് ബെൻസ് വന്നു കഴിയുമ്പോഴത്തേന് ഇത് എല്ലാം ഇങ്ങനെ പുറത്തിറക്കി വെച്ച് ചെയ്യണം എന്നുള്ളൊരു സ്കീമേ ഉള്ളൂ. ഒരു കണക്കിന് നോക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, വേറൊരു രീതിക്ക് നോക്കുമ്പോൾ വണ്ടിയുടെ അകമൊന്നും വൃത്തികേടായിട്ട് ഇരിക്കത്തില്ല, എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടുള്ളത്. ഇനിയും നമുക്ക് ഒരു സെൻട്രലായിട്ട് നമുക്ക് വേറെ ഇനിയും പ്രത്യേകിച്ച് എടുത്തു പറയത്തുള്ള സാധനങ്ങളൊന്നുമില്ല. ഇത് ഫുള്ള് നമുക്ക് ചെയ്തിരിക്കുന്ന മെറ്റലാണ് കേട്ടോ, മെറ്റലിലാണ് ഈ പറയുന്ന എല്ലാം ചെയ്തിരിക്കുന്നത്. ഇനിയും നമുക്കിവിടെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ആ ഒരു ഡീസലിൻ്റെ ടാങ്ക് BS6 ഡീസൽ ഉള്ളതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. BS6 ഡീസലിൻ്റെ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇത് നമ്മുടെ ചേട്ടൻ്റെ പേര് നിതിൻ ജോസഫ്, ഗീവർ ഈസ് ലോജിസ്റ്റിക്സ് കോതമംഗലം. ഓക്കെ, അപ്പം അതിന് തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ ആഡ് ബ്ലൂ കൊടുത്തിരിക്കുന്നത്. ആഡ് ബ്ലൂവിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ബാറ്ററി കട്ട് ഓഫ് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആമറോണ്ട് ബാറ്ററി എല്ലാം നല്ല സേഫായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഒരു ഫ്രണ്ടിലായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഇതിനകത്ത് മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ അകത്താണ്. അകത്ത് സീറ്റെല്ലാം എടുത്ത് കളഞ്ഞ് വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിനി കാണാം. അപ്പോൾ നമുക്കിനി അകത്തേക്ക് വന്നു കഴിയുമ്പം കുപ്പി നമ്മളിപ്പോൾ ഒരു പച്ച മാറ്റിട്ടുണ്ട് നമ്മൾ സാധാരണ വരുന്ന പോലെ. ഇവിടെ സത്യം പറഞ്ഞാൽ സീറ്റായിരുന്നു, ആ സീറ്റെല്ലാം ഫുൾ ഊരി മാറ്റിയതിന് ശേഷം ഇപ്പോൾ ഇവിടെ
നമുക്കുണ്ട് പെട്ടി അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഫുൾ ഇപ്പം നമുക്ക് ഇവിടുത്തെ സീറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കിതുണ്ടോ, ഇതെല്ലാം എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കിതുണ്ടോ, ഇതിനകത്തൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഇവിടെ പിന്നെ വേറെ സ്റ്റോറേജ് സ്പേസ് ഒന്നും കൊടുത്തിട്ടില്ല. ഈ സാധനം നമ്മളിങ്ങോട്ട് എടുത്തിട്ട് കഴിയുമ്പോഴത്തേനെ ഇതെല്ലാം നമ്മളിപ്പോൾ രണ്ടാമത് ചെയ്യിപ്പിച്ചത്, നമുക്ക് ആ ഒരു ഗിയറിൻ്റെ ഇതിൻ്റെ എല്ലാം കറക്റ്റ് സൈഡിലായിട്ട് ഇത് വരും. അതുപോലെ തന്നെ ഇതും നമുക്ക് നമ്മുടെ മെയിനായിട്ട് വരുന്ന ബോക്സ്, ഈ ബോക്സ് ഇപ്പം പൊക്കാൻ പറ്റത്തില്ല, അതിനടിയിലുള്ള സാധനങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. അതും ചെറിയ രണ്ട് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഫാനും മറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തോട് കൊടുത്തിരിക്കുന്നത്. സെൻട്രലായിട്ട് നമുക്ക് ഇനിയും വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ടോപ്പിലായിട്ട് നമ്മൾ ആ ഒരു ചാർജിങ്ങിന് വേണ്ടിയുള്ള ആ ഒരു സ്കീമും കാര്യങ്ങളൊക്കെ സെറ്റപ്പൊക്കെ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് എന്ന് പറയുന്നത്. വളരെ നൈസായിട്ടുള്ള രീതിയിൽ ചെയ്ത് നല്ല സെറ്റാക്കി എടുത്തിരിക്കുന്നതാണ് നമുക്ക് ഉള്ളും കാര്യങ്ങളൊക്കെ. ഏതായാലും നമ്മുടെ വണ്ടിയുടെ കൂരുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങൾ ഇറങ്ങി. ഇന്നത്തെ ദിവസം നമ്മൾ പോസ്റ്റായി പോയി. ഇനി അടുത്ത ദിവസം ഇനി ലോഡ് കിട്ടിയിട്ടാണ് ഇവിടുന്ന് പോകാൻ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കുളിച്ച് ബാക്കി സെറ്റപ്പൊക്കെ ചെയ്ത് ആഹാരം കഴിച്ച് ഇന്ന് ഇവിടെ തന്നെ കിടക്കുവാണ്. അപ്പോൾ നാളെ രാവിലെ വീണ്ടും കാണാം. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസം പോസ്റ്റ് അടിച്ച് പോയി. മൂന്ന് ദിവസം പോസ്റ്റ് അടിച്ച് നമ്മളവിടെ ലോഡ് കിട്ടാതെ നമ്മൾ അജ്മീറിൽ നിന്നു. അങ്ങനെ ഇന്ന് നാലാം ദിവസം നമുക്ക് ഒരു ലോഡ് കിട്ടിയിരിക്കുകയാണ്. അഹമ്മദാബാദ് വരെ പോകണ്ട, അഹമ്മദാബാദിന് ഇപ്പുറത്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ലോഡ് ഇറക്കേണ്ടത്. അഹമ്മദാബാദിനൊരു 75 കിലോമീറ്റർ മുന്നേ ആ സ്ഥലപ്പേരെന്നെ ചോദിച്ചാൽ ഇമ്മത്ത് നഗർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഒരു ലോഡ് കിട്ടിയിട്ടുണ്ട്. ലോഡ് എന്ന് പറഞ്ഞാൽ എന്തോ മണ്ണിന്റെ പൊടി, എന്തോ സംഭവം, പൗഡറ്, എന്ത് പൗഡറാ എന്തോ ഒരു പൗഡറാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം. അപ്പൊ നമുക്കിത് ഇവിടെ റൂട്ട് മാപ്പൊക്കെ എഴുതി തന്നിട്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇത് നോക്കി അങ്ങ് പോവാ. ഇവിടുന്ന് ഒരു 10-35 കിലോമീറ്റർ ഉണ്ടോ, അതിൽ എത്ര കിലോമീറ്റർ ഉണ്ട്, 25. ഇവിടുന്ന് ഒരു 25 കിലോമീറ്ററോളം ഉണ്ട് ആ സ്ഥലത്തേക്ക്. ഏതായാലും നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് എന്ത് പൗഡറാണ്, എന്താ ലോഡ്, 10-25 ടൺ എന്തായാലും കാണും. നോക്കിയിട്ട് ബാക്കി കാഴ്ച വേണം. ഇത് ശരിക്കും പറഞ്ഞാൽ അജ്മീറിന്റെ ഉള്ള ഏരിയ ആണോ ഇത്? അതായത് വേറെ സ്ഥലത്തേക്ക് പോകണത്, കൃഷ്ണകത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണ ഹൈവേ. ഓഹോ, അങ്ങോട്ട് പോകുന്ന. അപ്പൊ ആ ഒരു ഉൾസ്ഥലമാണിത്. ശരിക്കും പറഞ്ഞാല് നമുക്ക് ഈ പകല് കണ്ട് നല്ല തണുത്ത കാറ്റും, ഇനി രാത്രിയിലാണെങ്കിൽ നല്ല കൊണ്ട് കയറുന്ന തണുപ്പും ആണ്. ഇപ്പം ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് പകലും നല്ല രീതിയിൽ തണുപ്പ്. ഇവിടെ ഇപ്പം ആണെങ്കിലും തണലത്തോട്ട് നമ്മൾ നിൽക്കുവാണേലും അത്യാവശ്യം നല്ലൊരു തണുക്കാം. പക്ഷെ തണുത്ത കാറ്റാണ് ഇവിടുന്ന് അടിക്കുന്നത് കൂടുതലും. കാലി പോകുന്ന ഇതായതുകൊണ്ട് വണ്ടിക്ക് പറയുന്നത്ര വലിയൊരു ചാട്ടം നമുക്ക് വണ്ടിക്കകത്തിരിക്കുമ്പോൾ ഇല്ല. ഒരു സസ്പെൻഷൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇനി ഒരു 25 കിലോമീറ്റർ നമുക്ക് പോകണം. പോയിട്ട് ബാക്കി അവിടെ എന്താണെന്നുള്ളത് നമുക്ക് കാണാം. നസീറാബാദിലേക്ക് പോകുന്ന റൂട്ടാണിത്. നമ്മുടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഈ വെയിൽ ഈ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായോണ്ടാണ് ഈ കാണാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ട്. ഈ ട്രാക്ടർ കാറിന്റെ ആപ്കി യാത്ര മംഗൾമയ നിങ്ങളുടെ യാത്രയ്ക്ക് മംഗളം നേരുന്നു അതായിരിക്കാം. ഈ നമ്മൾ ഈ മരുഭൂമിയും സ്കീമൊക്കെ എവിടെ ആയിട്ടാ ചോദിച്ചാ നമ്മുടെ ഇവിടെ പാകിസ്ഥാൻ ബോർഡറിലാണ്. ആ റൂട്ടൊക്കെ പോയിട്ടുണ്ടോ? ഇല്ല. രാജസ്ഥാനിലെ പാകിസ്ഥാൻ ബോർഡറിലാണ് ഈ പറയുന്ന കാഴ്ചകളൊക്കെ വരുന്നത്. നമ്മൾ നോക്കാം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ മോഹിനി കാട്ട എന്ന് പറഞ്ഞ നമ്മുടെ ഒരു വെയിറ്റ് നോക്കുന്ന വെയർ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തിയിരിക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വെയിറ്റ് എടുത്തേച്ച് വേണം നമ്മൾ ഇവിടുന്ന് വണ്ടിയും കൊണ്ട് പോകാൻ. അപ്പോൾ ഇവിടുന്ന് നമ്മളിപ്പോൾ വെയിറ്റ് എടുത്തു, വണ്ടിയുടെ കാല് വെയിറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു റെസിപ്റ്റ് കിട്ടും. ആ റെസിപ്റ്റുമായിട്ട് നമ്മൾ നേരെ തിരിച്ചു പോകുന്നു. തിരിച്ചു പോയതിന് ശേഷം ഇവിടെ അടുത്ത് ചെറിയൊരു കമ്പനിയുണ്ട്. അപ്പോൾ ആ കമ്പനിയിൽ നിന്നാണ് നമ്മൾ മണ്ണിൻ്റെ പൊടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്ത് തരം കല്ലിൻ്റെയാണ് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരങ്ങളേ ഉള്ളൂ. ഇപ്പോൾ ഇതുകൊണ്ട് ഈ രണ്ട് സൈഡിലും ഫുൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ആണ്, പലതരത്തിലുള്ള കമ്പനികൾ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗം മൊത്തം. അപ്പം ഇവിടെ ഇപ്പം നമ്മുടെ പലതരത്തിലുള്ള പിന്നെ ഇപ്പോൾ അതിനകത്ത് ഒരു കമ്പനിയിലാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പം അവിടെ ചെന്നതിന് ശേഷം വേണം നമുക്കിനിയും ഈ ഒരു സാധനം കയറ്റാൻ, അതുപോലെ ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നമുക്ക് ഫുള്ളായിട്ട് പറയും. അപ്പോൾ അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു റെസിപ്റ്റ് അവിടെ കൊടുക്കും, വണ്ടിയുടെ കാല് വെയിറ്റിൻ്റെ കാര്യങ്ങളുടെയൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫാക്ടറി. നമ്മൾ ഈ ഒരു മുൻവശവും അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കാണിക്കാത്തതിൻ്റെ പ്രധാന പ്രശ്നം, പലരും നമ്മൾ ഈ ക്യാമറ എടുക്കുമ്പോഴത്തേനും അവരെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അതിപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ ആയതുകൊണ്ടാണ് പിന്നെയും പ്രശ്നമില്ലാത്ത. പക്ഷേ ഇതിന് ഓപ്പോസിറ്റ് ഒരു കമ്പനിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ കമ്പനി അവിടെ വെച്ച് ഞാൻ ക്യാമറ എടുത്തപ്പോഴേ അവർ പറഞ്ഞു ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതാണ് ഞാൻ അകത്ത് കയറിയതിന് ശേഷം ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതുണ്ടോ ഈ കിടക്കുന്ന, ഇതാണ് നമ്മുടെ ഒരു ഫാക്ടറി. ഇതൊരു കുഞ്ഞു ഫാക്ടറിയാണ്. ഇപ്പോൾ ഇവിടെ ഫുള്ള് കല്ല് ഇടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇനി ഇങ്ങോട്ട് വണ്ടി ഇറക്കി ഇടണം. ഈ വെള്ളത്തിനകത്തോട്ട് ഇറക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇതിനകത്ത് ഇറക്കി കഴിഞ്ഞ വണ്ടി തിരിച്ച് കയറുമോ എന്നുള്ള കാര്യം സംശയം. ഏ പ്രശ്നം പ്രോബ്ലം നെയ്യേ കൊച്ചു പ്രോബ്ലം. ഓക്കെ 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 ബസ് ബസ് ബസ്. നമ്മൾ വണ്ടി ബാക്ക് തുറന്ന് വെച്ച് ഇതിപ്പം ഇനി ഇങ്ങോട്ട് എടുത്തിറണം. അവിടെ വെച്ചിട്ട് തുറക്കാവുന്ന പടിയേലോട്ട് തുറന്നിടാനാ. നേരെ വാ നേരെ വാ നേരെ വാ നേരെ അയക്കുവാ നേരെ അയക്കുവാ. ഇങ്ങോട്ട് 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 വിടുക ഇങ്ങോട്ട് വിടുക. തിരിച്ചുപിടി തിരിച്ചുപിടി. പോരട്ടെ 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 നേരെ പോരട്ടെ നേരെ പോരട്ടെ. ആ പോരട്ടെ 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 ഇറങ്ങി പോരട്ടെ പോട്ടെ പോട്ടെ നേരെ നേരെ ടയർ നേരെയാക്ക് ടയർ നേരെയാക്ക്. ആ പോട്ടെ പോട്ടെ മതി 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 മതി. ഇത് പ്രശ്നം എന്നാണെന്നറിയോ, ഇവിടെ ഈ ലോഡ് കയറി കഴിയുമ്പോഴത്തേന് ഈ ഇതങ്ങ് ഇരുത്തും. ഇവിടെ അങ്ങനൊരു പ്രശ്നമുണ്ട്. ഇവിടെ ചെറിയൊരു കല്ല് വന്ന ആ ടയറിൻ്റെ ഈ ഒരു പ്രത്യേക സൈഡിലായിട്ട് കിടക്കണം. അതൊന്ന് നീക്കാൻ നോക്കണം, ഒരു രക്ഷയില്ല സംഭവം. അത് നീക്കിയാൽ നമുക്ക് ഇത്തിരി കൂടി എളുപ്പമായാലും ഇപ്പോൾ കയറുന്ന സമയത്ത് ടയറെല്ലാം ഒരേതിരിക്കും. ഇപ്പം വേറെ പ്രശ്നമൊന്നുമില്ല, അങ്ങ് മാറിയാണ് കിടക്കുന്ന. എന്നിരുന്നാൽ പോലും നമുക്ക് ആ നമ്മുടെ ആ ഒരു ബാക്കിലത്തെ ക്രോസ് ബംബർ ചിലപ്പോൾ അതിലൊന്ന് ഒരയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കുവാണ്. ഇല്ല പിന്നെ എളുപ്പമായിട്ട് നമുക്ക് അതിനകത്ത് കയറ്റി ഇടാൻ പറ്റും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കമ്പനി എന്ന് പറയുന്നത്. കല്ല് പൊടിച്ച് പൊടി ഉണ്ടാക്കി ചാക്കിനകത്താക്കി എന്തൊക്കെയോ യൂസിന് വേണ്ടി കയറ്റി വിടുന്നതാണ്. ഇനി ഇവിടുന്ന് ഈ ലോഡ് മുഴുവൻ നമ്മുടെ വണ്ടിയെ കയറ്റണം. തുണി കിടക്കുന്ന കല്ലുണ്ട്, ഇതാണ് ഈ ഉരുളം കല്ലും കാര്യങ്ങളൊക്കെയാണ് ഈ പൊടിക്കുന്നത്. അത്ര വലിയ ഒരു കൺവെയറിനകത്തൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വേണം അത് എടുക്കാൻ. ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്നറിയോ, ഇതെന്തിനാ ഉപയോഗിക്കുന്നതെന്നറിയോ, ഈ കല്ലും സാധനങ്ങളൊക്കെ ടൈലിൻ്റെ ക്ലോസറ്റിൻ്റെ ഇതെല്ലാം പൊടിക്കുന്ന സ്കീമുകളാണ് തോന്നുന്നു അല്ലേ. ഇവിടെല്ലാം ഈ ഇവിടുന്ന് കയറി പോകല്ലേ ഈ കൺവെയർ ബെൽറ്റ് വഴി. ആ അതെ ക്രഷറിലെ സെയിം പരിപാടി തന്നെ അല്ലേ. ഇതാണ് നമ്മുടെ കമ്പനി എന്ന് പറയുന്നേ. ഏതായാലും വണ്ടിയിൽ ഇനി ലോഡ് കയറ്റട്ടെ, ഇവിടെ നിന്ന് ഇറങ്ങി പോകണം. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ലോഡും കയറ്റിക്കൊണ്ട് അങ്ങനെ നമ്മുടെ ലോഡ് ലോഡ് നമ്മുടെ ഇവിടെ കയറ്റി തുടങ്ങി. ഇനിയെല്ലാം ഷടപടേ ഷടപടേ എന്നായിരിക്കും.
അങ്ങനെ മുംബൈ നമ്മൾ വന്ന ആ ഒരു സെയിം വെയ്റ്റ് ബ്രിഡ്ജാണ് ഇതിൻ്റെ ഇതിനകത്തുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പഴയ രീതിയിലുള്ള വെയ്റ്റ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്. നമ്മൾ ആ ഒരു കട്ടിങ് ത്രാസൊക്കെ നീക്കിയിടുന്ന ടൈപ്പ് പഴയ രീതിയിൽ അതിപ്പോഴും ഈ ഒരു വെയ്റ്റ് ബ്രിഡ്ജിൻ്റെ ഈ ഒരു ഇതിനകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണത്. അപ്പം ഇതിപ്പം നമ്മൾ ലോഡ് കയറ്റിയിരിക്കുന്ന ലോഡിൻ്റെ വെയ്റ്റൊക്കെ ഏകദേശം നമ്മൾ തൂക്കി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഇതിൻ്റെ ബാക്കി കയറ്റേണ്ട സ്ഥലം. അപ്പോൾ ആ അതിനേക്ക് വേണ്ടിയുള്ള ചാക്കും കാര്യങ്ങളെല്ലാം നമ്മുടെ വണ്ടിയിൽ തന്നെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പം അത് ഇനി നമുക്കിനി അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് പോകണം. ഫുൾ പൊടിയാകട്ടെ ഈ മണ്ണ് അങ്ങോട്ട് വന്നിട്ട് നമുക്ക് ശ്വാസം മുട്ടും. അതേപോലെ ഭയങ്കരമായിട്ട് പൊടിയാണ് ഈ ഇതങ്ങോട്ട് അടിച്ചതിന് ശേഷം. അപ്പം ചീട്ട് മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുകയാണ് ജോയിച്ചേട്ടൻ. അപ്പോൾ സ്ഥലവും കാര്യങ്ങളും ആ ഒരു എല്ലാം എഴുതി അവിടെ നിന്ന് തരും എങ്ങോട്ടാണ് പോകേണ്ടതെന്നും കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഇവിടെ വണ്ടി പൊതുക്കി ഇടാൻ തൽക്കാലം. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് പോകണം. ഇപ്പോൾ ഏകദേശം കുറച്ച് ടണ്ണേ കയറിയിട്ടുള്ളൂ. 25 ടണ്ണാണ് പെർമിറ്റ്. അപ്പം ഈ 25 ടണ്ണിനകത്ത് ഇപ്പം നമുക്ക് വണ്ടികൾ ഏകദേശം ഒരു 10-20 ടണ്ണ് അടുപ്പിച്ച് ഈ ഒരു വണ്ടി കയറിയിട്ടുള്ളൂ. ഇനി ഒരു 5 ടൺ സാധനം കൂടെ ഏകദേശം കയറാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. അതിനി വേറൊരു സ്ഥലത്ത് നിന്നാണ് അത് വലിയൊരു പോസ്റ്റ് ആയി ഇവിടെ നല്ല ദൂരം ഓടാനുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഇനി അവിടെ ചെന്നിച്ച് വേണം നമുക്ക് ബാക്കി അതിൻ്റെ ലോഡൂടെ നമുക്ക് കയറ്റാൻ. കയറ്റിയതിന് ശേഷം വേണം ഇവിടെ നിന്ന് ഇനിയും പോകാൻ. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ചോട്ടാ ഉദയ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്. 25 കിലോമീറ്റർ ഉണ്ട്. രണ്ട് സ്ഥലത്തുനിന്നാണ് ലോഡ് കയറ്റേണ്ടത്. അപ്പം അവിടെ കീർത്തി ഇൻഡസ്ട്രീസ് അങ്ങനെ അങ്ങോട്ടൊരു കമ്പനിയിലേക്കാണ് ഇനിയും പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഇനി നമ്മളിനി അങ്ങോട്ട് പോവാണ്. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു ഇവിടുന്ന് ലോഡ് വെയിറ്റും എടുത്തു. ഏതായാലും ഇനി അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് കയറ്റണം. ഇനി എപ്പോൾ കയറ്റി തീരുമെന്ന് പോലും അറിയത്തില്ല. അന്നേരം അവരവിടെ നിന്ന് പോന്നാലോ. അങ്ങനെയല്ല, ഹലോ, ഞങ്ങള് നേരെ വരുമ്പോ ആദ്യമേ തന്നെ ഭാരത് ബെൻസിന്റെ കമ്പനിയാണോ ടാറ്റയുടെ കമ്പനിയാണോ ഏത് കമ്പനിയാണ്? ആദ്യം ടാറ്റയുടെ കമ്പനി. ശരി ശരി, അതിന് കുഴപ്പമില്ല. റോഡ് സൈഡിൽ തന്നെ നിങ്ങൾ ഒതുക്കിക്കണം, അത് കണ്ടുപിടിച്ചോളാം. ഞങ്ങളാ വന്നിട്ട് നിങ്ങൾ പോരാവുള്ളേ. ഒരു കാര്യം ചെയ്താൽ ലൊക്കേഷൻ ഇട്ട് തരാമോ? ലൊക്കേഷൻ ഒന്ന് ഇട്ട് തരാമോ? അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ ഇരുട്ടി നമ്മുടെ ഗോപ്രോയുടെ ക്വാളിറ്റി വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മറ്റു ടൈപ്പ് വ്ളോഗിങ് ക്യാമറകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഈ ഗോപ്രോയിൽ യൂസ് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഇരുട്ടായി കഴിഞ്ഞാൽ അപ്പം വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. നല്ല ക്വാളിറ്റി കുറവായിരിക്കും ഗോപ്രോയിൽ. അങ്ങനെ ആകെ കൂരിട്ടും അതിൻ്റെ കൂട്ടത്തിൽ പൊടിയും ഒന്നും പറയണ്ട, മേലെണ്ണാക്ക് വരെ പൊടി കയറി. അതുപോലെ പൊടി തോർത്തൊക്കെ കൊണ്ട് മുഖം ഫുള്ള് മറച്ച് വെച്ചിരിക്കുക. അതുപോലെ പൊടിയാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് എങ്ങനെ നിൽക്കുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം. എന്തായാലും സംഭവം ഇവർ ഈ ജോലിക്കാരെ കൊണ്ട് ഇവർ ഈ ലോഡ് കയറ്റുന്നവരൊക്കെ ഇങ്ങനെ ഫുള്ള് പൊടിക്കകത്ത് കുളിച്ചാണ് നിൽക്കുന്നത്. അതുപോലെ ഭയങ്കര പൊടിയാണ് ഇവിടെ. ഞാൻ പടുത കിട്ടുന്ന വീഡിയോ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ അതുപോലെ ഇരുട്ടും അതിൻ്റെ കൂട്ടത്ത് ഇവിടെ വെളിയിൽ കമ്പനിയുടെ വാതൊക്കെ പോലും ഒരു വെട്ടമില്ല. അതുപോലെ തന്നെ ക്യാമറ ഇപ്പോൾ കൊണ്ട് നിങ്ങളെ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം ക്വാളിറ്റിയുടെ പ്രശ്നം ഉണ്ടാകുന്നത്. അങ്ങനെ ഇപ്പം ഇവിടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫാക്ടറിക്കകത്ത് നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ മുമ്പേ നമ്മൾ ലോഡ് കയറ്റിയ അതേ ഫാക്ടറി പോലെ തന്നെ വേറൊരു ഫാക്ടറിയാണ് ഇവിടെ. അപ്പോൾ ഈ ലോഡ് എടുക്കുന്ന ആൾക്കാരിപ്പം നമുക്ക് ഒരു കമ്പനിയിലേക്ക് വേണ്ടവരിപ്പം നമ്മൾ ഈ ഷെഡ് വിളിച്ച് പറയുന്ന സമയത്തോ അല്ലെങ്കിൽ ഇവർ ഓർഡർ കൊടുക്കുന്ന സമയത്ത്, അപ്പോൾ ഒരു കമ്പനി ഫുള്ളായിട്ട് എടുക്കാനില്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു സ്ഥലത്തു നിന്ന് എടുത്ത് അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്ന് വീണ്ടും ഇവരെടുക്കും. അങ്ങനെ രണ്ട് ലോഡായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കയറ്റിയാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇറക്കുന്ന ഒരേ സ്ഥലത്തേക്കാണ് കൊണ്ടുവന്നത്. ഏറ്റവും അവസാന ഭാഗത്ത് എത്തിയപ്പോഴത്തേനും അവർ അട്ടിയൊന്നും നോക്കാതെ ചുമ്മാ വാല് വരിച്ച് കയറ്റി കയറ്റി ഇടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പുറഭാഗം എല്ലാം ഒരു വല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ഞാൻ ഏകദേശം പടുത ഒക്കെ കിട്ടുന്ന വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതിയിരിക്കുമായിരുന്നു. പക്ഷേ ഇത്രയും ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഭയങ്കര പ്രശ്നമാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല. അപ്പം ഇതിപ്പം ഞാൻ പടുത കിട്ടുന്ന വീഡിയോ അത്യാവശ്യം ഈ ഒരു സൈഡ് വെച്ചാണ് ഫുൾ ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. കാരണം വെച്ചാൽ വൈകിട്ടായപ്പോഴത്തേന് അതുപോലെ എല്ലാവരും ഞങ്ങൾ മൂന്ന് പേരും അതുപോലെ വശം കിട്ടുപോയി. അതുപോലെ കഷ്ടപ്പാടാണ് ഈ വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എടുക്കുന്ന പോലെ. ശരിക്കും ട്രാവൽ വ്ളോഗ്
ചെയ്യുക അല്ലെങ്കിൽ ട്രിപ്പ് വീഡിയോ ചെയ്യുന്നതിലുപരി ഇതേലെ കഷ്ടപ്പാട് ഒരു രക്ഷയില്ലാത്ത കഷ്ടപ്പാടിനിടയ്ക്കുള്ള ഈ വീഡിയോ ഷൂട്ടും അതുകൂടെ ആകുമ്പോഴത്തേന് പിന്നെ ഇരട്ടി കഷ്ടപ്പാടാണ്. അപ്പോൾ അതുപോലെ ഒത്തിരി ഇത് ചെയ്താണ് ഈ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് എടുക്കുന്നത്. അതിനകത്ത് ഒത്തിരി റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചാണ് നമ്മൾ ഈ ഓരോ വീഡിയോസ് ഷൂട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏതായാലും എന്തേ ഇവിടുന്ന് ഇനിയും കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോഴത്തേന് ഈ ഒരു വെയിറ്റ് ബ്രിഡ്ജിലായിട്ടാണ് നമ്മൾ കയറി. അങ്ങനെ വെയിറ്റ് ബ്രിഡ്ജിൽ കയറി ഏകദേശം നമ്മൾ വെയിറ്റെല്ലാം തൂക്കിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൂടെ തീരുവാണ്. നാളെ രാവിലെ ഇനി നമ്മൾ ഗുജറാത്ത് ചെല്ലും. ഗുജറാത്ത് ഇന്ന് നമ്മൾ തിരിച്ച് നമ്മൾ കേരളത്തിലേക്ക്. അങ്ങനെ രണ്ട് വീഡിയോടുകൂടി ഏകദേശം നമ്മുടെ ഈ ഒരു വീഡിയോ സീരീസ് തീരും. നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും കട്ടയ്ക്ക് തരണം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് വീണ്ടും വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെ സ്വന്തം വിഷ്ണുക്കൂടർ സൈനിങ് ഔട്ട് ഫ്രം ഓട്ടോസ്വ്ലോഗ്.